PSC booster dose on the YouTube channel like ever comes Swagatham. PSC Padishagil, SCERT at a Pradhani Metrathola Mana and the Namaka ever come Ariava and the Gariamana. Adagunda the ne, SCERT le Oro Padavum. Valer detail it is Archay on the series on the Armichirikinada Nilevil Anjanglasile Adir under Padangal number completed under Munamata Padamaya Maanathe nizhal kazchakal and the part of Hagam. Uri video number completed. Either Randamata Bhagamana Endana nizhal Pada Iva Enganeana Undaguna Enakiana Kadini video il Namal Charcheda Pragasham Nair Rekhiruda Matrame Sanjiriku Pragasate Kadati Vidata Vastukrana Adari Vastukal Pragasha Pada il Verimbol Pragasatina Adine Marigadan the Bogan Kadivilata the Gundam Pragasham Valanya Sanjirikata the Gundam Nidal Rubapadu Nidalum Vastuan the Milula Duratiniana Nidal Pada in the Varayanada Itraimana Kadine video il Namal Pradhana Vayan Charcheda Ingeni Undagun the Nidalinum Nidal Padakim Epodum Ore Valipamalla Ivide Valipam Vetyasapadan Pradhana Vayam Rende Kardinganulada Rende Factors Anulada Onamata Factorana Pragasha Srodasum Vastavan the Milula Agala Iva Vetyasapadan and Sericha Nidil Indium Nidil Padidim Valipam Vetyasapadu Randamata Factorana Pragasha Srodas in the Valipam Iva Randamana In the E video il Adim Namal Charchayanada Ningal Chitra de Lekinokaga Iva Deiru Vid Namaka Kanangadim Uri Divasatinde Pala Samayangalai Undaguna Vidinde Nidalana A, B, C, D, E. Enna, Chitrangaloda Ningamilatunada. Ningalka Kanan Sadikim. Uri Devasatil, Surian de Position. Palas Talangalarikim. Surian Kedakudicha, Padinara Astamikino. Apol Kedakanana Padinareke Surian Bogumbold. Palas Sametai, Surianum, Pumi in the Milula Agalam Vithyasa Padanunda. Apolellam Nidalinde Valipatinum, Vithyasa Munda. Ada Yeda, C. E in the position agal, weed in the needle in a H valipum good in the kuno, and D in the position il needle in the valipum, tira koravana. Ada yede, Pragasus rodasaya surinum, staya in the kuna weedum, Iva the Mirula agala marna than ensericha, needle in the valipatil, matum undagum, and the namal kandagarinu. Randama the jitra de lekinoka Ivede Pragasus rodasa uri torchana. A torch gunda, Namalur Petie Vixigiana Torch in the position marna and sericha Petti kundaguna, needle in the valipatin vityasamunda Adia, Valare cherry or nidalanum diricunda, Randamata Padragate, Valia, Valia nidalundaitunda Pragasus rodasum, Vastun the Mirula, Agalam, marna and sericha, needle in the valipum, marum, and the Namal Kandagarinu. Eri property vichana panda, alugal, samayam, kanaka kirinada. Adichitram Nokuga Uru Marathinde Nidal Uri Devasata Vivida Samangal Vadakani Chirikino Iravile Unba the Manikim Uchike Pandranda Manikim Vayuneram Anjamanikim Undaguna Nidalugal Valipavum Avayuda Disayum Vetyasa Patrigino E Vetyasam Kanakaki Ana Panda Alugal Uri Devasatale Samayam Kanakaki another Randama the Chitram Nokuga Uru Vadi Alangal Kamba Kutin Rutirikiana രാവിലെ 6 മണിക്ക് ഉണ്ടായിരിക്കുന്ന നിഴൽ കൂട്ടത്തിൽ ഏറ്റവും നീളമുള്ള നിഴലാണ് പിന്നീട് നിഴലിന്റെ വലിപ്പം കുറഞ്ഞു വരികയും ഉച്ചയ്ക്ക് 12 മണി ആകുമ്പോൾ ഏറ്റവും ചെറിയ നിഴൽ ലഭിക്കുകയും ചെയ്യും വീണ്ടും സൂര്യന്റെ പൊസിഷൻ മാറുന്നതിനനുസരിച്ച് വൈകുന്നേരം അടുക്കുമ്പോൾ നിഴലിന്റെ വലിപ്പം കൂടി 6 മണി ആകുമ്പോൾ രാവിലെ 6 മണിക്ക് ലഭിച്ച അതേ വലിപ്പമുള്ള നിഴൽ ലഭിക്കുകയും ചെയ്യും ഈ പ്രോപ്പർട്ടി ഉപയോഗിച്ചാണ് പണ്ട് ആളുകൾ സമയം കണക്കാക്കിയിരുന്നത് Pragasha Srodasum, Vastavan the Milula Agalam, Maratha the Nensericha, Undaguna Nidalindim, Nidal Padayudim, Valipam, Vetyasa Pedum, Enadana, Namalipol Charcheda, Inim Nidalinde, Nilate, Badikuna, Randamata Kariamana, Pragasha Srodasinde, Valipam, Pragasha Srodasinde, Valipam Nensericha, Nidal Maru, Ivada Moon the Kesigal, Namal Charcheyunda, Onamata Kesana, Cheria Pragasha Srodasum, Valia Vastavu Vada Namal Ubiyukina Pragasus Rodasa Alangal Light Sourcer Tira Cherdana Object in a Cardalum
വസ്തുവിനെ കാട്ടിലും തീരെ ചെറിയ ഒരു പ്രകാശ സ്രോതസ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഉണ്ടാകുന്ന നിഴൽ അല്ലെങ്കിൽ നിഴൽ പാത വസ്തുവിനേക്കാൾ വലുതായിരിക്കും. ഉപയോഗിക്കുന്ന പ്രകാശ സ്രോതസ് വസ്തുവിനേക്കാൾ ചെറുതാണെങ്കിൽ ഉണ്ടാകുന്ന നിഴലും നിഴൽ പാതയും വലുതായിരിക്കും. വസ്തുവിന്റെ സ്ഥാനമോ നിഴലിന്റെ പതന പ്രതലം അഥവാ നിഴലുണ്ടാകുന്ന സ്ക്രീൻ, ഈ വസ്തുവിന്റെ പുറകിൽ നമ്മളൊരു സ്ക്രീൻ വെച്ചാൽ മാത്രമേ നിഴൽ നമുക്ക് ലഭിക്കൂ, ഇവയുടെ അകലവും മാറുമ്പോൾ നിഴലിന്റെ വലിപ്പം മാറും. വസ്തുവിന്റെ സ്ഥാനമോ നിഴലിന്റെ പതന പ്രതലം അഥവാ സ്ക്രീനിന്റെ അകലവും മാറുമ്പോൾ നിഴലിന്റെ വലിപ്പം മാറുന്നു. ചെറിയ പ്രകാശ സ്രോതസ്സും വലിയ വസ്തുവുമാകുമ്പോൾ ഉണ്ടാകുന്ന നിഴൽ വലുതായിരിക്കും. അതുപോലെ തന്നെ വസ്തുവിന്റെ സ്ഥാനവും നിഴലിന്റെ പതന പ്രതലത്തിന്റെ അകലവും മാറുമ്പോൾ നിഴലിന്റെ വലിപ്പം മാറും. രണ്ടാമത്തെ കേസ്, ഒരേ വലിപ്പമുള്ള പ്രകാശ സ്രോതസ്സും അതേ വലിപ്പമുള്ള വസ്തുവുമാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. പ്രകാശ സ്രോതസ്സിനും വസ്തുവിനും ഒരേ വലിപ്പമാണ്. ഇവിടെ ഉണ്ടാകുന്ന നിഴൽ വസ്തുവിന്റെ വലിപ്പമനുസരിച്ചുള്ള നിഴൽ മാത്രമേ ഉണ്ടാകൂ. നിഴലിന്റെ വലിപ്പം വസ്തുവിന്റെ സ്ഥാനം മാറുന്നതുകൊണ്ട് ഒരിക്കലും മാറില്ല. അതാണ് ഒരേ വലിപ്പമുള്ള പ്രകാശ സ്രോതസ്സും വസ്തുവും ഉപയോഗിച്ചാൽ നമുക്ക് ലഭിക്കുന്ന നിഴലിന്റെ വലിപ്പം ഒരിക്കലും വസ്തുവിന്റെ സ്ഥാനം മാറുന്നതിനനുസരിച്ച് മാറില്ല. മൂന്നാമത്തെ കേസ്, ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വളരെ വലിയ പ്രകാശ സ്രോതസ്സും ചെറിയ വസ്തുവും. കാരണം സൂര്യന്റെ വലിപ്പം ആകാശഗോളങ്ങളായ ഭൂമിയെയും ചന്ദ്രനെയും ഒക്കെ അപേക്ഷിച്ച് അതിഭയങ്കര വലിപ്പമാണ്. ഈ കേസാണ് അവിടെ വരിക. പ്രകാശ സ്രോതസ്സായിട്ട് സൂര്യൻ ഇരിക്കുന്നു, ആകാശഗോളമെന്ന വസ്തുവിന്റെ സ്ഥാനത്താണ് ഇരിക്കുന്നത്. വളരെ ചെറിയതാണ് പ്രകാശ സ്രോതസ്സിനെ സംബന്ധിച്ചിടത്തോളം വസ്തു. ഉണ്ടാകുന്ന നിഴൽ തീരെ ചെറുതാണ്, നിഴൽ പാതയും തീരെ ചെറുതായിരിക്കും. വലിയ പ്രകാശ സ്രോതസ്സും ചെറിയ വസ്തുവുമായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന നിഴലും ചെറുതായിരിക്കും. നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് സൗരയൂഥത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. ആദ്യത്തെ നാല് ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, ഭൂമിയെ ചുറ്റുന്ന ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രൻ, ഇവയാണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്. ഈ ആകാശഗോളങ്ങളെല്ലാം തന്നെ അധാര്യങ്ങളാണ്. അതായത് അവയെല്ലാം നിഴലുകൾ ഉണ്ടാക്കും. പ്രകാശ സ്രോതസ്സായ സൂര്യന്റെ എതിർവശത്തായിരിക്കും ഇവരെല്ലാം നിഴലുകൾ ഉണ്ടാക്കുന്നത്. നിഴൽ പാതകളാണ് ഇവയുടെ പുറകിൽ കാണിക്കുന്ന ആ കറുപ്പ് നിറമുള്ള കോണായിട്ട് നമ്മൾ കാണുന്നത്. എല്ലാ ആകാശഗോളങ്ങളും നിഴലും നിഴൽ പാതയും ഉണ്ടാക്കുന്നു. ഇവയെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ചില പ്രത്യേക പൊസിഷനിൽ വരുമ്പോൾ ഒരു ആകാശഗോളത്തിന്റെ നിഴൽ മറ്റൊരു ആകാശഗോളത്തിന്റെ മുകളിൽ പതിക്കും. ഇവയെയാണ് നമ്മൾ ഗ്രഹണം എന്ന് പറയുന്നത്. ഒരു ആകാശഗോളത്തിന്റെ നിഴൽ മറ്റൊരാകാശഗോളത്തിന്റെ മുകളിൽ പതിക്കുന്നതിനെ നമ്മൾ ഗ്രഹണം എന്നാണ് പറയുക. ആകാശഗോളങ്ങൾക്ക് നിഴലുകളുണ്ട്. ആകാശഗോളങ്ങളുടെ നിഴൽ സൂര്യപ്രകാശം എവിടെ നിന്നാണോ വരുന്നത് അതിന്റെ എതിർദിശയിലായിരിക്കും പതിക്കുക. ഇങ്ങനെ ഒരു ആകാശഗോളത്തിന്റെ നിഴൽ തൊട്ടടുത്തുള്ള ആകാശഗോളത്തിൽ പതിക്കുമ്പോഴാണ് നമ്മൾ ഗ്രഹണം എന്ന് പറയുക. നിങ്ങൾ ചിത്രത്തിലേക്ക് നോക്കുക. ഇടതുവശത്ത് കാണിച്ചിരിക്കുന്നത് സൂര്യനാണ്. സൂര്യപ്രകാശം എ എന്ന ആകാശഗോളത്തിൽ പതിക്കുകയും എയുടെ പിറകിലായി നിഴൽ പാത രൂപപ്പെടുകയും ചെയ്യും. ഈ നിഴൽ ബിയുടെ മുകളിൽ പതിക്കുമ്പോഴാണ് നമ്മൾ ഗ്രഹണം എന്ന വാക്ക് ഉപയോഗിക്കുക. ഇവിടെ ബിയിൽ നിന്ന് കഴിഞ്ഞാൽ സൂര്യനെ കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെ സൂര്യഗ്രഹണം ഉണ്ടായി എന്ന് നമ്മൾ പറയും. നമുക്ക് രണ്ടു തരം ഗ്രഹണങ്ങളാണ് പഠിക്കാനുള്ളത്. ഒന്ന് സൂര്യഗ്രഹണം, മറ്റൊന്ന് ചന്ദ്രഗ്രഹണം. സൂര്യഗ്രഹണം അഥവാ സോളാർ എക്ലിപ്സ്. ഗ്രഹണം എന്ന വാക്ക് ഏത് ആകാശഗോളത്തിന്റെ കൂടെയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആകാശഗോളത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ് അർത്ഥം. അതായത് സൂര്യഗ്രഹണം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ അർത്ഥം സൂര്യനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ്. ചന്ദ്രഗ്രഹണം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോഴോ ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ് അർത്ഥം. എപ്പോഴാണ് നമുക്കൊരു വസ്തുവിനെ കാണാൻ പറ്റാതെ വരുന്നത്? നമുക്കും ആ വസ്തുവിനുമിടയിൽ എന്തോ ഒരു തടസ്സം ഉണ്ടാകുന്നത് കൊണ്ടാണ് നമുക്ക് ആ വസ്തുവിനെ കാണാൻ പറ്റാതെ വരിക. സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ സൂര്യനെ കാണാൻ പറ്റാതെ വരുന്ന അവസ്ഥയാണ്. എപ്പോഴാണ് സൂര്യനെ കാണാൻ പറ്റാതെ വരിക? സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോഴാണ് സൂര്യനെ കാണാൻ പറ്റാതെ വരിക, സൂര്യഗ്രഹണം ഉണ്ടാവുക. സൂര്യനുള്ള രശ്മികൾ ചന്ദ്രനിൽ പതിക്കും.
എന്നാൽ ചന്ദ്രൻ അദാര്യ വസ്തുവായതുകൊണ്ട് പ്രകാശത്തെ കടത്തിവിടില്ല. ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നതിനാൽ ഭൂമിയിൽ നിൽക്കുന്ന ഒരാൾക്ക് സൂര്യനെ കാണാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുക. നിങ്ങൾ ചിത്രത്തിലേക്ക് നോക്കുക. സൂര്യനുള്ള പ്രകാശം ചന്ദ്രനിലെത്തുന്നുണ്ട്. ചന്ദ്രൻ അദാര്യ വസ്തുവായതുകൊണ്ട് ആ പ്രകാശത്തെ കടത്തിവിടാൻ ചന്ദ്രന് കഴിയില്ല. ചന്ദ്രൻ നിഴലുണ്ടാക്കും. ഈ നിഴൽ ഭൂമിയിൽ പതിക്കും. ചന്ദ്രൻ ചെറിയ വസ്തുവായതുകൊണ്ടും ചെറിയ ആകാശഗോളമായതുകൊണ്ടും ഭൂമി വലിയ ആകാശഗോളമായതുകൊണ്ടും ചന്ദ്രന് ഭൂമിയെ പൂർണ്ണമായും മറയ്ക്കുവാൻ സാധിക്കില്ല. എങ്കിൽ പോലും ചന്ദ്രന്റെ ചെറിയ നിഴൽപാത ഭൂമിയിൽ പതിക്കുന്നുണ്ട്. ആ നിഴൽപാത പതിക്കുന്ന അവിടെ താമസിക്കുന്ന ഒരാൾക്ക് പോലും സൂര്യനെ കാണാൻ പറ്റില്ല. അതിനെയാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. ചന്ദ്രന്റെ നിഴൽപാത പതിക്കുന്ന അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരാൾക്കും സൂര്യനെ കാണാൻ പറ്റില്ല. അതിനെ നമ്മൾ സൂര്യഗ്രഹണം എന്നാണ് പറയുക. EMS എന്നൊരു കോഡ് ഉപയോഗിച്ച് നമുക്ക് പഠിക്കാവുന്നതാണ്. എർത്ത്, മൂൺ, സൺ, ഇതാണ് സൂര്യഗ്രഹണത്തിന്റെ കോഡ്. എർത്ത്, മൂൺ, സൺ, EMS എന്ന കോഡ് പഠിച്ചിരിക്കുക. ഇവിടെ ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുന്നത് കൊണ്ട് ഭൂമിയിൽ നിന്ന് നോക്കുന്ന ഒരാൾക്ക് സൂര്യനെ കാണാൻ പറ്റാതെ വരികയും അതിനെ നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുകയും ചെയ്യും. പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന മൂന്ന് ചോദ്യങ്ങളാണിവ. ഭൂമിയുടെ പകുതി ഭാഗം മുഴുവൻ ചന്ദ്രന്റെ നിഴൽ പതിയുന്നുണ്ടോ? ചിത്രത്തിലേക്ക് നിങ്ങൾ നോക്കിയാൽ നമുക്കറിയാം ചന്ദ്രൻ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു ആകാശഗോളമാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രന് ഭൂമിയുടെ പകുതിയൊന്നും മറയ്ക്കാനുള്ള നിഴൽ ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഭൂമിയുടെ പകുതി ഭാഗം മുഴുവൻ ചന്ദ്രന്റെ നിഴൽ പതിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇല്ല എന്നാണ്. രണ്ടാമത്തെ ചോദ്യമാണ്, ഭൂമിയിൽ ഏതു ഭാഗത്തു നിന്ന് നോക്കുമ്പോഴാണ് ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതായി കാണുന്നത് എന്നാണ്. ചന്ദ്രന്റെ നിഴൽപാത പതിയുന്ന സ്ഥലമാണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്. ഇത്രയും സ്ഥലത്താണ് ചന്ദ്രന്റെ നിഴൽപാത ഉണ്ടാകുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് സൂര്യഗ്രഹണം കാണാൻ സാധിക്കുക. അതായത് സൂര്യനെ കാണാൻ പറ്റാതെ ചന്ദ്രൻ സൂര്യന്റെ പ്രകാശം മറയ്ക്കുന്നത് ഇത്രയും സ്ഥലത്താണ്. പക്ഷേ ഇവിടെ നിന്നെല്ലാം നോക്കുമ്പോൾ പൂർണ്ണമായ സൂര്യഗ്രഹണം നിങ്ങൾക്ക് കാണുവാൻ കഴിയില്ല. ചന്ദ്രന്റെ ഏറ്റവും കട്ടിയുള്ള നിഴൽ പതിക്കുന്നത് ഇത്രയും സ്ഥലത്ത് മാത്രമാണ്. ഇവിടെയാണ് പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ സാധ്യമാകുക. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഭാഗിക സൂര്യഗ്രഹണം മാത്രമേ സാധ്യമാകൂ. ഭൂമിയിൽ ഏത് ഭാഗത്തു നിന്ന് നോക്കുമ്പോഴാണ് ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതായി കാണുന്നത് എന്ന് ചോദിച്ചാൽ ചന്ദ്രന്റെ നിഴൽ പൂർണ്ണമായും പതിയുന്ന സ്ഥലങ്ങളിൽ നിന്ന് നോക്കുമ്പോഴാണ് ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതായി അനുഭവപ്പെടുക. മൂന്നാമത്തെ ചോദ്യം, പകലാണോ രാത്രിയാണോ സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്? ഈ ചോദ്യത്തിന് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരം പറയാം. സൂര്യഗ്രഹണം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് സൂര്യനെ കാണാൻ പറ്റാതെ വരുമ്പോഴാണ്. അതായത് നമുക്ക് സൂര്യനെ കാണാൻ പറ്റുമായിരുന്ന അവസരമുണ്ടായിരുന്നു, അവിടെ വെച്ച് നമുക്ക് സൂര്യനെ കാണാൻ പറ്റാതായി. നമുക്കറിയാം രാത്രിയിൽ ഒരിക്കലും സൂര്യനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം പകലാണ്. പകല് മാത്രമാണ് സൂര്യഗ്രഹണം ദൃശ്യമാവുക. സൂര്യഗ്രഹണം നമുക്ക് ദൃശ്യമാകുന്നത് പകലാണ്. നിഴലിന്റെയും നിഴൽപാതയുടെയും വലിപ്പം പ്രധാനമായും രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ പഠിച്ചത്. ഒന്നാമത്തെ ഫാക്ടറാണ് പ്രകാശ സ്രോതസ്സും വസ്തുവും തമ്മിലുള്ള അകലം മാറുന്നതിനനുസരിച്ച് നിഴലിന്റെ വലിപ്പം മാറുമെന്നത്. രണ്ടാമത്തെ ഫാക്ടറാണ് പ്രകാശ സ്രോതസ്സിന്റെ വലിപ്പം. പ്രകാശ സ്രോതസ്സിന് വസ്തുവിനേക്കാൾ വലിപ്പം കൂടിയിരുന്നാൽ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു നിഴലാവും ഉണ്ടാവുക. സൂര്യഗ്രഹണ സമയത്ത് പ്രകാശ സ്രോതസ്സ് സൂര്യനാണ്, വസ്തു എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സൂര്യൻ വലിയൊരു പ്രകാശ സ്രോതസ് ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നിഴലായിരിക്കും ചന്ദ്രൻ ഉണ്ടാക്കുക. നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത് സൂര്യഗ്രഹണമാണ്. സൂര്യനുള്ള പ്രകാശം ഭൂമിയിലെത്താതെ ചന്ദ്രൻ തടയുന്നത് പോലെ ഭൂമിയിൽ നിന്ന് നോക്കുന്ന ഒരാൾക്ക് സൂര്യനെ കാണാൻ പറ്റാതെ വരും എന്നതാണ് സൂര്യഗ്രഹണം ഉണ്ടാകാനുള്ള കാരണം. ഇവിടെ ചന്ദ്രന്റെ ഏറ്റവും കട്ടിയുള്ള നിഴൽ പതിക്കുന്നത് ഇത്രയും സ്ഥലത്താണ്. ഇവിടെ നിന്ന് നോക്കുന്ന ഒരാൾക്കും സൂര്യനെ കാണാൻ കഴിയാതെ വരും. ഇവിടെയാണ് സൂര്യഗ്രഹണം ഏറ്റവും നന്നായി ദൃശ്യമാകുക. എന്നാൽ ചന്ദ്രന്റെ നിഴൽപാത പതിയുന്നത് ഇത്രയും സ്ഥലത്താണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഭാഗികമായി സൂര്യഗ്രഹണം ഉണ്ടാകുന്നതായി കാണാം.
മൂന്നുതരം സൂര്യഗ്രഹണമാണുള്ളത്. ഒന്നാമത്തേതാണ് പൂർണ്ണ സൂര്യഗ്രഹണം. ഒരു തരത്തിലും സൂര്യനെ നമുക്ക് കാണാൻ കഴിയില്ല, അതാണ് പൂർണ്ണ സൂര്യഗ്രഹണം. രണ്ടാമത്തേത് വലയ സൂര്യഗ്രഹണം. ഒരു വലയം പോലെ, റിങ് പോലെ, സർക്കിൾ ഷേപ്പിൽ നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കും. ഇതിനെയാണ് വലയ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. മൂന്നാമത്തേതാണ് ഭാഗിക സൂര്യഗ്രഹണം. സൂര്യന്റെ ഒരു ഭാഗം മാത്രം കാണാൻ പറ്റുന്ന അവസ്ഥയാണ് ഭാഗിക സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് സൂര്യഗ്രഹണങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഈ ചിത്രത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. ആദ്യമായി നമ്മൾ പറയുന്നത് ടോട്ടൽ എക്ലിപ്സ് അഥവാ പൂർണ്ണ സൂര്യഗ്രഹണമാണ്. ഒരു തരത്തിലും നമുക്ക് സൂര്യനെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ് ടോട്ടൽ എക്ലിപ്സ് അഥവാ പൂർണ്ണ സൂര്യഗ്രഹണം. ചന്ദ്രന്റെ നിഴൽ പൂർണ്ണമായും നന്ന ശക്തിയിൽ പതിക്കുന്ന സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ സൂര്യനെ നമുക്ക് ഒട്ടും കാണാൻ കഴിയില്ല. ഇതിനെയാണ് നമ്മൾ പൂർണ്ണ സൂര്യഗ്രഹണം അഥവാ ടോട്ടൽ എക്ലിപ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് ആനുലാർ എക്ലിപ്സ് അഥവാ വലയ സൂര്യഗ്രഹണം. സൂര്യനെ ഒരു റിങ് പോലെ, വലയം പോലെ മാത്രമേ കാണാൻ സാധിക്കൂ. ഇതിന് കാരണം ചന്ദ്രന്റെ പൊസിഷൻ നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ചും കൂടി സൂര്യനോട് അടുത്ത് നിൽക്കുന്നു എന്നാണ്. അഥവാ ഭൂമിയിൽ നിന്നും ചന്ദ്രൻ കുറച്ചുകൂടി അകന്നു നിൽക്കുമ്പോഴാണ് നമുക്ക് ആനുലാർ എക്ലിപ്സ് കാണാൻ സാധിക്കുക, വലയ സൂര്യഗ്രഹണം കാണാൻ സാധിക്കുക. മൂന്നാമത്തെ സൂര്യഗ്രഹണത്തിനും കാരണം ചന്ദ്രന്റെ പൊസിഷനാണ്. ചന്ദ്രൻ ഇപ്പോൾ ഭൂമിയുടെയും സൂര്യന്റെയും നേർരേഖയിലല്ല. ചന്ദ്രൻ കുറച്ചുകൂടി അകന്നാണ് നിൽക്കുന്നത്, കുറച്ചുകൂടി സൈഡിലോട്ട് മാറിയാണ് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള സമയത്താണ് പാർഷ്യൽ എക്ലിപ്സ് അഥവാ ഭാഗിക സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്. ഇവിടെ നമുക്ക് പൂർണ്ണമായി സൂര്യനെ കാണാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നില്ല, ഭാഗികമായി കുറച്ചു ഭാഗം നമുക്ക് കാണാം, കുറച്ചു ഭാഗം കാണാൻ പറ്റില്ല എന്നൊരവസ്ഥയിലാണ് പാർഷ്യൽ എക്ലിപ്സ് അഥവാ ഭാഗിക സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്. മൂന്ന് തരം സൂര്യഗ്രഹണങ്ങളും കാണാവുന്ന ഒരു ചിത്രമാണിത്. ഇടതുവശത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് സൂര്യനെ പൂർണ്ണമായും കാണാം. എന്നാൽ ഇവിടെ മുതൽ ചന്ദ്രൻ സൂര്യനെ മറയ്ക്കാനായി തുടങ്ങുകയാണ്. ചന്ദ്രൻ ആ സ്ഥലത്തു നിന്നാണ് വരുന്നത്, ആരോ ഉള്ള സ്ഥലത്തു നിന്നാണ് ചന്ദ്രൻ വരുന്നതെന്ന് കരുതുക. ഇപ്പോൾ ചന്ദ്രൻ സൂര്യന്റെ ഒരു ഭാഗത്തെ പൂർണ്ണമായും മറച്ചിരിക്കുകയാണ്. ഇതിനെ നമ്മൾ ഭാഗിക സൂര്യഗ്രഹണം എന്നാണ് പറയുക. സൂര്യന്റെ ഒരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ, മറ്റൊരു ഭാഗം കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഭാഗിക സൂര്യഗ്രഹണം. അതിനുശേഷം ചന്ദ്രൻ കുറച്ചും കൂടി സൂര്യന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇപ്പോൾ സൂര്യനെ നമുക്കൊരു വലയം പോലെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ, അതുകൊണ്ട് അതിന് വലയ സൂര്യഗ്രഹണം എന്നാണ് പറയുക. ഇപ്പോൾ സൂര്യനെ ഒട്ടും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, അതിനെ നമ്മൾ പൂർണ്ണ സൂര്യഗ്രഹണം എന്നാണ് പറയുക. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുന്ന സമയത്താണ് പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുക. വീണ്ടും വലയ സൂര്യഗ്രഹണം ഉണ്ടാകുന്നുണ്ട്, സൂര്യനെ വലയം പോലെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ, ഇതിനെ നമ്മൾ വലയ സൂര്യഗ്രഹണം എന്നാണ് പറയുക. വീണ്ടും ചന്ദ്രൻ സൂര്യനുള്ള പുറത്തേക്ക് പോകുകയാണ്, അതുകൊണ്ട് തന്നെ സൂര്യന്റെ ഒരു ഭാഗം നമുക്കിപ്പോൾ ദൃശ്യമാണ്, ഒരു ഭാഗം ദൃശ്യമല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥയെ നമ്മൾ ഭാഗിക സൂര്യഗ്രഹണം എന്നാണ് പറയുക. ഇതിനുശേഷം സൂര്യനെ നമുക്ക് വീണ്ടും പൂർണ്ണമായി കാണാൻ കഴിയും. ഇതാണ് ഒരു സൂര്യഗ്രഹണ സമയത്ത് സംഭവിക്കുന്ന വിവിധ ദൃശ്യങ്ങൾ. സൂര്യഗ്രഹണത്തെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. സൂര്യനെ ഭൂമിയിൽ നിന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ് സൂര്യഗ്രഹണം. എന്തായിരിക്കും ചന്ദ്രഗ്രഹണം? ചന്ദ്രനെ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റാത്ത അവസ്ഥയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ചന്ദ്രന് സ്വന്തമായി പ്രകാശം ഉണ്ടാക്കാനുള്ള കഴിവില്ല. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം പ്രതിഫലിപ്പിച്ചാണ് ചന്ദ്രനെ നമുക്ക് കാണാൻ സാധിക്കുക. സൂര്യനുള്ള പ്രകാശം ചന്ദ്രനിലെത്തിയില്ലെങ്കിൽ ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. സൂര്യനുള്ള പ്രകാശം ചന്ദ്രനിലെത്താതെ ഭൂമി തടയുന്ന അവസ്ഥയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമിയുടെ സ്ഥാനം നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുക. ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഭൂമി ഒരു അതാര്യ വസ്തു ആയതുകൊണ്ട് ഭൂമി നിഴലുണ്ടാക്കുന്നുണ്ട്. ആ നിഴൽപാതയിൽ എപ്പോഴെങ്കിലും ചന്ദ്രൻ വരുമ്പോൾ സൂര്യനുള്ള പ്രകാശം ചന്ദ്രനിലെത്തുകയില്ല, അപ്പോൾ ചന്ദ്രനെ കാണാൻ സാധിക്കില്ല, അതിനാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുക. നിഴൽപാതയിലേക്ക് നിങ്ങൾ നോക്കുക, ഭൂമിയുടെ നിഴൽപാതയിൽ ചന്ദ്രൻ ഉണ്ട്, എന്നാൽ ചന്ദ്രനിൽ പ്രകാശം എത്താത്തതുകൊണ്ട് ചന്ദ്രനെ നമുക്ക് കാണാൻ സാധിക്കില്ല, ഇതിനെ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നു. ഇതിന് പഠിക്കാനുള്ള കോഡ് MES എന്നാണ്. മൂൺ, എർത്ത്, സൺ, ചന്ദ്രൻ, ഭൂമി, സൂര്യൻ എന്നാണ് കോഡ് MES. ചന്ദ്രന്റെയും
സൂര്യൻ്റെയും നടുവിൽ നേർരേഖയിൽ ഭൂമി വരുമ്പോൾ സൂര്യൻ എന്നുള്ള പ്രകാശം ചന്ദ്രനിലെത്തുകയില്ല, ഭൂമിയുടെ നിഴലിലായി പോകും ചന്ദ്രൻ. ഈ അവസ്ഥയാണ് അല്ലെങ്കിൽ ഈ പ്രതിഭാസത്തെയാണ് ചന്ദ്രഗ്രഹണം ലൂണാർ എക്ലിപ്സ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, പ്രകാശ സ്രോതസ്സിന് വസ്തുവിനേക്കാൾ വലിപ്പം കൂടുതലാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നിഴൽപാതയാണ് ഉണ്ടാവുക എന്ന് പഠിച്ചു. ഈ നിഴൽപാതയിൽ ചന്ദ്രൻ വരുമ്പോഴാണ് നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റാതെ വരിക. സൂര്യനുള്ള പ്രകാശം ഭൂമി തടയുകയും ഭൂമിയുടെ നിഴൽപാത ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ നിഴൽപാതയിൽ ചന്ദ്രൻ വരുമ്പോൾ ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയില്ല, ഇതിനെ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നു. പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണിവ. ചന്ദ്രഗ്രഹണം നടക്കുന്നത് രാത്രിയാണോ പകലാണോ? ചന്ദ്രഗ്രഹണം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് ചന്ദ്രനെ കാണാൻ പറ്റാത്ത അവസ്ഥയെന്നാണ്. ചന്ദ്രഗ്രഹണം നമുക്ക് ദൃശ്യമാകുന്നത് എപ്പോഴും രാത്രിയിൽ തന്നെയാണ്. ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്നിവയുടെ സ്ഥാനങ്ങൾ എവിടെയെല്ലാമാണ് എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. ചന്ദ്രൻ ഒരു പ്രകാശ സ്രോതസ്സല്ല. സൂര്യൻ വരുന്ന പ്രകാശം ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ പ്രകാശത്തിന് തടസ്സമായിക്കൊണ്ട് ഭൂമി നടുക്ക് വരുമ്പോൾ ആണ് ചന്ദ്രഗ്രഹണം സാധ്യമാകുക. അതുകൊണ്ട് ചന്ദ്രഗ്രഹണ സമയത്ത് സൂര്യൻ, ഭൂമി, ചന്ദ്രൻ, MES എന്നാണ് ഇവിടുത്തെ പൊസിഷനുകൾ. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുമ്പോൾ ചന്ദ്രഗ്രഹണവും ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുമ്പോൾ സൂര്യഗ്രഹണം ഉണ്ടാകുമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഭൂമിക്കും ചന്ദ്രനുമൊക്കെ മറ്റു ഗ്രഹങ്ങളുടെ മുകളിൽ പോയി ഗ്രഹണം ഉണ്ടാക്കാൻ സാധിക്കാത്തത്? അതിനുത്തരമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ആകാശഗോളത്തിന്റെ നിഴൽപാതയുടെ നീളമനുസരിച്ച് സമീപത്തുള്ള ഗ്രഹങ്ങളിൽ മാത്രമേ ഗ്രഹണങ്ങൾ സംഭവിക്കുകയുള്ളൂ. ഭൂമിയുടെ നിഴൽപാതയുടെ നീളം 1,500,000 km ആണ്. എന്നാൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്നും വെറും 384,400 km മാത്രം അകലെയാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ പലപ്പോഴും ഭൂമിയുടെ നിഴൽപാതയിൽ വരും. അങ്ങനെയുള്ള സമയത്താണ് ചന്ദ്രഗ്രഹണം നടക്കുക. ഒരു ആകാശഗോളത്തിന്റെ നിഴൽ മറ്റൊരാകാശഗോളത്തിൽ പതിക്കുമ്പോഴാണ് ഗ്രഹണം സംഭവിക്കുക. മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ ഭൂമിയിൽ നിന്നും വളരെ അകലെ ആയതിനാൽ ഈ 1,500,000 km വരില്ല. അതുകൊണ്ടാണ് അവിടെയെങ്ങും ഭൂമിക്ക് ഗ്രഹണം ഉണ്ടാക്കാൻ സാധിക്കാത്തത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ നേരത്തെ പഠിച്ചതാണ്. പ്രകാശ സ്രോതസ് വളരെ വലിയ വസ്തുവും നിഴലുണ്ടാക്കുന്ന വസ്തു തീരെ ചെറുതുമായിരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന നിഴൽപാതയുടെ നീളം വളരെ ചെറുതായിരിക്കും. പ്രകാശ സ്രോതസ് ഇവിടെ സൂര്യനാണ്, വസ്തുവായിട്ട് ഇവിടെ നിൽക്കുന്നത് ചന്ദ്രനോ ഭൂമിയോയാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന നിഴൽപാതയ്ക്ക് നീളം കുറവായിരിക്കും. അതുകൊണ്ടാണ് മറ്റു ഗ്രഹങ്ങളിൽ പോയി എവിടെയും ഗ്രഹണം നടത്തുവാനായിട്ട് ഭൂമിക്കോ ചന്ദ്രനോ സാധിക്കാത്തത്. ഇത്രയും നേരം നമ്മൾ പഠിച്ചത് രണ്ടു തരം ഗ്രഹണങ്ങളെ കുറിച്ചാണ്. ഇനിയും ഇവ എങ്ങനെയാണ് നിരീക്ഷിക്കുവാൻ കഴിയുക എന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം ചന്ദ്രൻ സ്വന്തമായി പ്രകാശം പുറപ്പെടുവിക്കുന്ന ഒരു ആകാശഗോളമല്ല. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം പ്രതിഫലിപ്പിക്കുക മാത്രമാണ് ചന്ദ്രൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രന്റെ പ്രകാശ തീവ്രത വളരെ ചെറുതാണ്. അതിനാൽ തന്നെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് ചന്ദ്രനെ നോക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടും ഒരിക്കൽ പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ചന്ദ്രന്റെ ഗ്രഹണ സമയത്തുണ്ടാകുന്ന പ്രകാശവും വളരെ തീവ്രത കുറഞ്ഞതിനാൽ നമുക്ക് ഇത് നഗ്നനേത്രം കൊണ്ട് തന്നെ കാണാവുന്നതാണ്. ചന്ദ്രഗ്രഹണ സമയത്ത് പൂർണ്ണചന്ദ്രനിൽ പതിക്കുന്ന ഭൂമിയുടെ നിഴൽ നമുക്ക് മനോഹരമായ ദൃശ്യമാണ് നൽകുക. ഇത് നേരിട്ട് കാണുന്നതിൽ യാതൊരു കുഴപ്പവും ഇല്ല. ചന്ദ്രഗ്രഹണം നേരിട്ട് കാണുന്നത് കൊണ്ട് യാതൊരു തര പ്രശ്നവുമില്ല. എന്നാൽ സൂര്യഗ്രഹണം ഫലപ്രദമായ സുരക്ഷാ മാർഗങ്ങളുടെ അല്ല നിരീക്ഷിക്കുന്നതെങ്കിൽ പൂർണ്ണമായ അന്ധതയ്ക്ക് വരെ അത് കാരണമായേക്കാം. മൂന്നു തരം മെത്തേഡുകളിലൂടെയാണ് സൂര്യഗ്രഹണം സുരക്ഷിതമായി നമുക്ക് കാണാൻ സാധിക്കുക. ഒന്നാമത്തേതാണ് ഡയറക്റ്റ് മെത്തേഡ്. സൂര്യ ഫിൽറ്റർ, വെൽഡിംഗ് ഗ്ലാസ് എന്നിവ ഉപയോഗിച്ച് നമുക്ക് സൂര്യഗ്രഹണം നിരീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഇവിടെ എക്സ്റേ ഫിലിം, മൈലാർ ഫിലിം എന്നിവ ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ രീതിയാണ് പ്രതിപതന രീതി. കണ്ണാടിയോ സൂര്യദർശിനിയോ ഉപയോഗിച്ച് സൂര്യൻ്റെ പ്രതിബിംബം ചുമരിൽ പ്രതിഫലിപ്പിച്ച് സൂര്യഗ്രഹണം നിരീക്ഷിക്കുന്നതാണ് പ്രതിപതന രീതി. മൂന്നാമത്തെ രീതിയാണ് പ്രക്ഷേപണ രീതി. ടെലിസ്കോപ്പ്, ബൈനോക്കുലർ എന്നിവ ഉപയോഗിച്ച് സൂര്യൻ്റെ പ്രതിബിംബം ചുമരിലേക്ക് പ്രക്ഷേപണം ചെയ്താണ്
ഈ രീതിയിലൂടെ സൂര്യഗ്രഹണം ആസ്വദിക്കുവാൻ കഴിയുക. മൂന്ന് രീതികൾ: ഒന്ന്, ഡയറക്റ്റ് മെത്തേഡ്, സൂര്യ ഫിൽറ്റർ, വെൽഡിംഗ് ഗ്ലാസ് എന്നിവ ഉപയോഗിച്ച് ഇത് നിരീക്ഷിക്കുന്നതിനെയാണ് ഡയറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് പ്രതിപതന രീതി. കണ്ണാടിയോ സൂര്യദർശിനിയോ ഉപയോഗിച്ച് സൂര്യന്റെ പ്രതിബിംബം ചുമരിൽ പ്രതിഫലിപ്പിച്ചാണ് ഈ രീതിയിലൂടെ നമ്മൾ സൂര്യഗ്രഹണം നിരീക്ഷിക്കുക. മൂന്നാമത്തെ രീതിയാണ് പ്രക്ഷേപണ രീതി. ടെലിസ്കോപ്പോ ബൈനോക്കുലറോ ഉപയോഗിച്ച് സൂര്യന്റെ പ്രതിബിംബം ചുമരിലേക്ക് പ്രക്ഷേപണം ചെയ്യിപ്പിച്ചാണ് ഇവിടെ നമ്മൾ സൂര്യഗ്രഹണം നിരീക്ഷിക്കുക. ഈ മൂന്ന് മാർഗങ്ങളാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗങ്ങൾ. എക്സ്റേ ഫിലിം, മൈലാർ ഫിലിം എന്നിവ ഉപയോഗിച്ച് സൂര്യനെ നോക്കുന്നത് സുരക്ഷിതമായ മാർഗമല്ല. അതേപോലെ തന്നെയാണ് ടെലസ്കോപ്പോ ബൈനോക്കുലറോ ഉപയോഗിച്ച് സൂര്യഗ്രഹണം നിരീക്ഷിക്കുവാനായിട്ട് നേരിട്ട് ശ്രമിക്കുന്നതും സുരക്ഷിതമായ മാർഗമല്ല. അത് ഉപയോഗിക്കണമെങ്കിൽ പ്രക്ഷേപണ രീതി ഉപയോഗിക്കുന്നതാവും ഏറ്റവും നല്ലത്. ടെലസ്കോപ്പ്, ബൈനോക്കുലർ എന്നിവ ഉപയോഗിച്ചൊന്നും തന്നെ സൂര്യഗ്രഹണം നേരിട്ട് കാണുവാൻ പാടുള്ളതല്ല. സുരക്ഷിതമായ മാർഗങ്ങളുടെ അല്ലാതെ സൂര്യഗ്രഹണ നിരീക്ഷണം കണ്ണിന് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. പകൽ ഒരു സമയത്തും സൂര്യഗ്രഹണമല്ലാത്ത ഒരു സമയത്തും സൂര്യനെ നേരിട്ട് നോക്കുവാൻ നമുക്ക് ആർക്കും കഴിയില്ല. അത്രയ്ക്ക് തീക്ഷ്ണമായ പ്രകാശമാണ് സൂര്യൻ നിന്ന് വരുന്നത്. സൂര്യഗ്രഹണ സമയത്ത് ഇത് മങ്ങിയാണ് കാണപ്പെടുക. അതുകൊണ്ട് തന്നെ സൂര്യനെ നഗ്നനേത്രം കൊണ്ട് നോക്കുവാനുള്ള ഒരു ആകാംക്ഷ നമ്മളിൽ എല്ലാവർക്കും ഉണ്ടാകും. ഇങ്ങനെ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചകൾ വ്യക്തതയോടെ കാണുവാൻ വേണ്ടി കൃഷ്ണമണി പൂർണ്ണമായും വികസിക്കുന്ന ഒരു സമയമാണത്. കണ്ണിലെ പ്യൂപ്പിൾ അഥവാ കൃഷ്ണമണി ഇരുണ്ട അവസ്ഥയിൽ അല്ലെങ്കിൽ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചകൾ കാണുവാനായി പൂർണ്ണമായും വികസിക്കുന്ന ഒരു സമയമാണ്. ഈ സൂര്യഗ്രഹണം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സമയത്ത് മാത്രം നടക്കുന്നതാണ്. സൂര്യഗ്രഹണം വേഗം തന്നെ കഴിയും. ഇങ്ങനെ കഴിയുമ്പോൾ ചന്ദ്രന്റെ വക്കുകളിലൂടെ സൂര്യപ്രകാശം വേഗം തന്നെ ഭൂമിയിലേക്ക് എത്തുകയും നമ്മളുടെ കണ്ണിൽ നേരിട്ട് പതിക്കുകയും ചെയ്യും. പൂർണ്ണമായും വികസിച്ചിരിക്കുന്ന അവസ്ഥയിൽ, പരമാവധി വികസിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ കൃഷ്ണമണി ഇരിക്കുന്നതെന്ന് ഓർക്കുക. അതിലേക്ക് സൂര്യന്റെ തീക്ഷ്ണതയുള്ള പ്രകാശം വന്ന് നേരിട്ട് പതിക്കുമ്പോൾ മാരകമായ പൊള്ളലിനും നിത്യ അന്ധതയ്ക്കും ഇത് കാരണമായേക്കാം. പൂർണ്ണ സൂര്യഗ്രഹണം അവസാനിക്കുന്നതോടെ ചന്ദ്രബിംബത്തിന്റെ വക്കുകളിലൂടെ വരുന്ന സൂര്യപ്രകാശം അല്ലെങ്കിൽ സൂര്യ വെളിച്ചം പെട്ടെന്ന് കണ്ണുകളിൽ പതിക്കുന്നത് മൂലം മാരകമായ പൊള്ളലോ നിത്യ അന്ധതയോ അതുകൊണ്ട് ഉണ്ടായേക്കാം. അതുകൊണ്ടാണ് സുരക്ഷിതമായ മാർഗങ്ങളിലൂടെ അല്ലാതെ സൂര്യഗ്രഹണ നിരീക്ഷണം നടത്തരുത് എന്ന് പറയുന്നത്. പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യന്റെ പ്രഭാമണ്ഡലം മാത്രമാണ് ചന്ദ്രൻ മറയ്ക്കുന്നത്. സൂര്യബിംബത്തിന് ചുറ്റുമുള്ള അന്തരീക്ഷമായ കൊറോണയെ മറയ്ക്കുവാനായിട്ട് ചന്ദ്രന് സാധിക്കില്ല. ഈ കൊറോണയിൽ നിന്നും വരുന്ന അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ കണ്ണിൽ നേരിട്ട് പതിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നേരിട്ട് സൂര്യഗ്രഹണം വീക്ഷിക്കരുത് എന്ന് പറയുന്നത്. പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യന്റെ പ്രഭാമണ്ഡലം മാത്രമാണ് ചന്ദ്രൻ മറയ്ക്കുന്നത്. ഈ ബിംബത്തിന്റെ, സൂര്യബിംബത്തിന്റെ ചുറ്റുമുള്ള സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണയെ മറയ്ക്കുവാനായിട്ട് ചന്ദ്രന് കഴിവില്ല. അവിടെ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ കണ്ണിൽ നേരിട്ട് പതിക്കുകയാണെങ്കിൽ കണ്ണിന് അത് ദോഷകരമായി മാറിയേക്കാം. ഇനിയും സുരക്ഷിതമായ മാർഗമാണ് എന്ന് നമ്മൾ നേരത്തെ രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഒന്ന്, സോളാർ ഫിൽറ്റർ. രണ്ട്, വെൽഡിംഗ് ഗ്ലാസ്. ഇവ ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവയിൽ എവിടെയും പോറൽ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം വെൽഡിംഗ് ഗ്ലാസ്സിലോ സൂര്യ ഫിൽറ്ററിലോ പോറൽ ഉണ്ട് എന്ന് കരുതുക. ഇവ ഉപയോഗിച്ചാണ് നമ്മൾ നിരീക്ഷണം നടത്തുന്നത് എന്നും കരുതുക. ഈ പോറലുകളിലൂടെ അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ കണ്ണിൽ നേരിട്ട് പതിക്കുകയും കണ്ണിനത് ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും. എക്സ്റേ ഫിലിമും മൈലാർ ഫിലിമും പല മടങ്ങ് കട്ടിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഇങ്ങനെ പോറൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ളതിനാലാണ് അവ 100% സുരക്ഷിതമല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത്. സുരക്ഷിതമായി മൂന്ന് വ്യത്യസ്ത രീതിയിൽ സൂര്യഗ്രഹണത്തെ നിരീക്ഷിക്കുവാൻ കഴിയും എന്നാണ് ഈ പാഠഭാഗത്ത് നമ്മൾ നേരത്തെ പഠിച്ചത്. ആദ്യത്തെ മെത്തേഡാണ് ഡയറക്റ്റ് മെത്തേഡ്. രണ്ടാമത്തേത് പ്രതിപതന രീതി. മൂന്നാമത്തേതാണ് പ്രക്ഷേപണ രീതി. ബൈനോക്കുലറിലൂടെയോ ടെലിസ്കോപ്പിലൂടെയോ സൂര്യബിംബത്തെ പ്രതിപതിപ്പിച്ച് അതിനെ നിരീക്ഷിക്കുന്നതാണ് ഈ പ്രതിപതന രീതി എന്ന് പറയുന്നത്. അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തേഡാണ് ഈ പിൻഹോൾ മെത്തേഡ്. പിൻഹോൾ എന്നത് സൂര്യനെ അഭിമുഖമായി വെക്കുക. അതിലൂടെ സൂര്യപ്രകാശം അല്ലെങ്കിൽ സൂര്യബിംബത്തെ നമുക്ക് അകത്ത് കാണുന്ന പേപ്പർ എന്ന സ്ഥലത്ത് പ്രതിപതിപ്പിക്കുവാൻ കഴിയും. അതിനുശേഷം
വ്യൂപോർട്ട് എന്ന സ്ഥലത്തിലൂടെ നമുക്ക് ഈ ബിംബത്തെ സൂര്യഗ്രഹണത്തെ നിരീക്ഷിക്കുവാൻ കഴിയുന്നതാണ്. പിൻഹോൾ എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലത്തിലൂടെ പ്രകാശം അകത്തേക്ക് പോകുകയും നമുക്ക് ആ പേപ്പർ എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് സൂര്യൻ്റെ ബിംബം കാണുവാൻ സാധിക്കുകയും ചെയ്യും. വ്യൂ പോർട്ട് എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലത്തിലൂടെ വീക്ഷിക്കുകയാണെങ്കിൽ സൂര്യഗ്രഹണത്തെ വളരെ സുരക്ഷിതമായി നമുക്ക് സൗകര്യപ്രദമായും സുരക്ഷിതവുമായിട്ട് അവിടെ കാണുവാൻ സാധിക്കും. സൂര്യഗ്രഹണം കാണാൻ കഴിയുന്ന മറ്റ് ഒരു മെതേഡാണിത്. ഗ്രഹണ സമയത്ത് മരച്ചുവട്ടിലെ ഓട്ടവയിൽ നിരീക്ഷിച്ചോ തെളിഞ്ഞ ചാണകവെള്ളത്തിൽ നോക്കിയോ നമുക്ക് ഗ്രഹണം കാണാനാവുന്നതാണ്. സുരക്ഷിതമായ സോളാർ ഫിൽറ്റർ നിലവിൽ മാർക്കറ്റിലൊക്കെ ലഭ്യമാണ്. ടെലസ്കോപ്പ്, ബൈനോക്കുലർ എന്നിവ ഉപയോഗിച്ച് സൂര്യഗ്രഹണം നിരീക്ഷിക്കുവാൻ പാടില്ല. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, അതുകൊണ്ടത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് SCERT പാഠഭാഗങ്ങളിൽ ഇല്ലാത്തതും എന്നാൽ ടീച്ചേഴ്സ് ഹാൻഡ്ബുക്കിൽ ഉൾപ്പെടുത്തിയതുമായ ഒന്ന് രണ്ട് വിവരങ്ങളാണ്. അതിലൊന്നാമത്തേതാണ് സംതരണം എന്ന് പറയുന്നത്. വളരെ വലിയ ഒരു പ്രകാശ സ്രോതസ്സിന് മുൻപിലൂടെ ഒരു ചെറിയ ആകാശഗോളം കടന്നു പോകുമ്പോൾ അതിവിദൂരതയിൽ നിൽക്കുന്ന ആളുകൾക്ക് കാണുന്ന കാഴ്ചയാണ് സംതരണം എന്ന് പറയുന്നത്. വലിയ പ്രകാശ സ്രോതസ്സിന് മുൻപിലൂടെ ചെറിയ ഒരു ആകാശഗോളം കടന്നു പോകുമ്പോൾ ദൂരെ നിൽക്കുന്ന ആളുകൾ അതിനെ ചെറിയ പൊട്ട് പോലെ കാണും. ഇതിനെയാണ് സംതരണം എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് ശുക്ര സംതരണം. ശുക്രൻ സൂര്യമുഖത്തിലൂടെ പോകുമ്പോൾ ഭൂമിയിൽ നിൽക്കുന്ന ഒരാൾ അത് കറുത്ത പൊട്ട് പോലെയാണ് കാണുക. ഇതിനെ ശുക്ര സംതരണം എന്നാണ് പറയുക. നമുക്ക് ഭൂമിയിൽ നിന്ന് ബുധ സംതരണവും ശുക്ര സംതരണവും മാത്രമേ കാണാൻ സാധിക്കൂ. ഇതുപോലെ തന്നെ ഭൂമി സംതരണം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഭൂമി സംതരണം കാണണമെങ്കിൽ നമ്മൾ ചൊവ്വയിലോ വ്യാഴത്തിലോ ശനിയിലോ പോയി നിൽക്കണം. അവിടെ നിന്ന് അവിടെ പോയി നമ്മൾ നിൽക്കുമ്പോൾ ഭൂമി സൂര്യമുഖത്തിൻ്റെ മുകളിലൂടെ പാസ് ചെയ്യുന്നത് ചെറിയ കറുത്ത പൊട്ട് പോലെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പ്രതിഭാസത്തെയാണ് സംതരണം അഥവാ ട്രാൻസിറ്റ് എന്ന് പറയുന്നത്. വളരെ വലിയ ഒരു പ്രകാശ സ്രോതസ്സിന് മുൻപിലൂടെ ചെറിയൊരു ആകാശഗോളം കടന്നു പോകുമ്പോൾ ദൂരെ നിൽക്കുന്ന ആളുകൾക്ക് അത് ചെറിയ പൊട്ടുപോലെ കാണപ്പെടും. ഇതിനെ നമ്മൾ സംതരണം അഥവാ ട്രാൻസിറ്റ് എന്നാണ് പറയുക. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രതിഭാസമാണ് ഭേദനം അഥവാ ഒക്കുലേഷൻ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രൻ ഭൂമിയുടെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് ചന്ദ്രൻ താരതമ്യേന വലിപ്പമുള്ള ഒന്നാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. ദൂരെയുള്ള ആകാശഗോളങ്ങളായ നക്ഷത്രങ്ങളെയോ ഗ്രഹങ്ങളെയോ ഒക്കെ ചന്ദ്രൻ നമ്മുടെ കാഴ്ചയിൽ നിന്നും മറയ്ക്കുന്നതിനെയാണ് ഭേദനം അഥവാ ഒക്കുലേഷൻ എന്ന് പറയുന്നത്. ദൂരെയുള്ള നക്ഷത്രങ്ങളൊക്കെ നമുക്ക് വളരെ ചെറുതായാണ് കാണപ്പെടുക. അതേപോലെ ഗ്രഹങ്ങളുമൊക്കെ ചെറുതായാണ് നമുക്ക് കാണുക. ചന്ദ്രൻ വലിപ്പമേറിയ വസ്തുവാണ് എന്ന് നമുക്ക് തോന്നുന്നതിനാലും മറ്റുള്ളവ വളരെ ചെറുതായി മാത്രം നമുക്ക് ദൃശ്യമാകുന്നതിനാലും ചന്ദ്രൻ ഇവയുടെ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്കവയെ കാണാൻ സാധിക്കില്ല. ആ ഒരു പ്രതിഭാസത്തിന് പറയുന്നതാണ് ഭേദനം അഥവാ ഒക്കുലേഷൻ എന്നത്. ഭൂമിയുടെ സമീപത്തുള്ള ചന്ദ്രൻ ചിലപ്പോഴൊക്കെ വിദൂരങ്ങളായ നക്ഷത്രങ്ങളെയോ ഗ്രഹങ്ങളെയോ നമ്മുടെ കാഴ്ചകളിൽ നിന്നും മറയ്ക്കുന്നതിനെ നമ്മൾ ഭേദനം അഥവാ ഒക്കുലേഷൻ എന്ന് പറയുന്നു. നിങ്ങൾ ചിത്രത്തിൽ നോക്കിയാൽ ചന്ദ്രൻ ഇവിടെയുണ്ട്. ഈ ചന്ദ്രൻ തൊട്ട് മുൻപുണ്ടായിരുന്ന ആ ഗ്രഹത്തെ നമ്മുടെ കാഴ്ചയിൽ നിന്നും കുറേ നേരത്തേക്ക് മറയ്ക്കുന്നുണ്ട്. ഇതിനെയാണ് ഒക്കുലേഷൻ അഥവാ ഭേദനം എന്ന് പറയുന്നത്. ഇനിയും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ എന്ന ടോപ്പിക്കാണ്, അഥവാ ട്രാൻസിഷൻ അല്ലെങ്കിൽ ഫേസസ് ഓഫ് മൂൺ. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും ഈ പരിക്രമണ പാതയിൽ ചന്ദ്രൻ വ്യത്യസ്ത സ്ഥലങ്ങളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ നോക്കുന്ന നമുക്ക് ചന്ദ്രന്റെ വെളിച്ചമേൽക്കുന്ന ഭാഗത്തിൻ്റെയും വെളിച്ചമേൽക്കാത്ത ഭാഗത്തിൻ്റെയും കാഴ്ചകളിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെയാണ് ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ എന്ന് പറയുന്നത്. ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ചന്ദ്രന്റെ വിവിധ ട്രാൻസിഷൻ അല്ലെങ്കിൽ ഫേസസ്. ചന്ദ്രന്റെ പകൽ ഭാഗവും രാത്രി ഭാഗവും നമുക്ക് ഓരോ ദിവസവും ഓരോന്നായാണ് കാണുക. ഇതിനെയാണ് ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ എന്ന് പറയുന്നത്. സൗരയൂഥത്തിലെ ഏതൊരു ഗോളത്തിൻ്റെയും സൂര്യപ്രകാശം ഏൽക്കുന്ന അർദ്ധഭാഗത്തെ പകലെന്നും ഏൽക്കാത്ത ഇരുണ്ട മറുഭാഗത്തെ രാത്രിയുമെന്നാണ് നമ്മൾ പറയുക. ഇങ്ങനെ
ചന്ദ്രനിൽ സൂര്യപ്രകാശം ഏൽക്കുന്ന അർദ്ധഭാഗം, അതായത് ചന്ദ്രന്റെ പകൽ പൂർണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്നതാണ് വെളുത്തവാവ് എന്ന് പറയുന്നത്, അഥവാ ഫുൾ മൂൺ എന്ന് പറയുന്നത്. പൂർണമായും നമുക്ക് വട്ടത്തിൽ പൂർണ്ണ ചന്ദ്രനെ കാണാൻ സാധിക്കുന്ന ദിവസമാണ് പകൽ. ചന്ദ്രന്റെ പകൽ പൂർണമായിട്ടും നമ്മുടെ നേരെ നിൽക്കും. ഇതിനെയാണ് വെളുത്തവാവ് അഥവാ ഫുൾ മൂൺ എന്ന് പറയുന്നത്. ഇതേപോലെ ചന്ദ്രന്റെ രാത്രി, അത് പൂർണമായും നമ്മുടെ നേരെ നിൽക്കുന്ന ദിവസമാണ് കറുത്തവാവ് എന്ന് പറയുന്നത്. സൂര്യപ്രകാശം ഏൽക്കാത്ത ചന്ദ്രന്റെ ഇരുണ്ട ഭാഗം പൂർണമായും നമുക്ക് അഭിമുഖമായി വരുന്ന ദിവസത്തെ നമ്മൾ കറുത്തവാവ് അഥവാ ന്യൂ മൂൺ എന്നാണ് പറയുന്നത്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റുമായി പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രനിൽ സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗം ചന്ദ്ര പരിക്രമണം മുഖേന എപ്പോഴും മാറി വരുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ ചന്ദ്രന്റെ സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗത്തിൻ്റെ പകുതിയും ഏൽക്കാത്ത ഭാഗത്തിൻ്റെ പകുതിയും ഭൂമിയിൽ നിന്നും ഒരേ സമയം കാണുന്നതിനെയാണ് നമ്മൾ അർദ്ധചന്ദ്രൻ എന്ന് പറയുന്നത്. സൂര്യപ്രകാശം ഏൽക്കുന്ന ചന്ദ്രന്റെ ഭാഗത്തിൻ്റെ പകുതിയും ഏൽക്കാത്ത ഭാഗത്തിൻ്റെ പകുതിയും ഭൂമിയിൽ നിന്നും ഒരേ സമയം നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പറയുന്ന പേരാണ് അർദ്ധചന്ദ്രനെന്ന്. അർദ്ധചന്ദ്രൻ ഈ പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന നാല് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, സുതാര്യ വസ്തുക്കൾ നിഴലുണ്ടാക്കുന്നില്ല, ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? സുതാര്യ വസ്തു എന്ന് പറഞ്ഞാൽ അവ പ്രകാശത്തെ കടത്തിവിടുന്ന വസ്തുവാണ്. പ്രകാശത്തെ കടത്തിവിടാത്തതാണ് അതാര്യ വസ്തു. പ്രകാശത്തെ കടത്തിവിടുന്ന ഒരു വസ്തു ഒരിക്കലും നിഴലുണ്ടാക്കില്ല, സുതാര്യ വസ്തുക്കൾ നിഴലുണ്ടാക്കില്ല എന്ന പ്രസ്താവന ശരിയാണ്. നിഴലുണ്ടാക്കുന്നത് എപ്പോഴും അതാര്യ വസ്തുക്കളാണ്. രണ്ടാമത്തെ ചോദ്യമാണ്, ആകാശഗോളങ്ങളായ ഭൂമിയും ചന്ദ്രനും അതാര്യ വസ്തുക്കളാണ് എന്നത്. ശരിയാണ്, ഭൂമിയും ചന്ദ്രനും അതാര്യ വസ്തുക്കളാണ്. ഭൂമി ഒരു അതാര്യ വസ്തു ആയതുകൊണ്ടാണ് പകലും രാത്രിയും ഉണ്ടാകുന്നത്. ഭൂമി പ്രകാശത്തെ കടത്തിവിടില്ല. കടത്തിവിടാത്ത ഭാഗമാണ് രാത്രി എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആകാശഗോളങ്ങളായ ഭൂമിയും ചന്ദ്രനും അതാര്യ വസ്തുക്കളാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ ചോദ്യം, ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിയുന്നതാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിയുന്നത് ചന്ദ്രഗ്രഹണ സമയത്താണ്. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്നാണ് ഇവിടുത്തെ ചോദ്യം. ചന്ദ്രഗ്രഹണം എന്ന് പറഞ്ഞാൽ ചന്ദ്രനെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ചന്ദ്രനെ കാണാൻ പറ്റണമെങ്കിൽ സൂര്യൻ്റെ പ്രകാശം ചന്ദ്രനിലെത്തുകയും ചന്ദ്രൻ എന്നത് പ്രതിഫലിപ്പിക്കുകയും വേണം. എന്നാൽ ഭൂമി ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും നടുക്ക് നേർരേഖയിൽ വരുമ്പോൾ സൂര്യപ്രകാശം ഭൂമി തടയുകയും ചന്ദ്രനിൽ അത് എത്താതാവുകയും ചെയ്യും. ഇതാണ് ചന്ദ്രഗ്രഹണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിയുന്നത് ചന്ദ്രഗ്രഹണ സമയത്താണ് ശരിയായ പ്രസ്താവന. നാലാമത്തെ ചോദ്യം, ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ സൂര്യനെ കാണാൻ പറ്റാത്ത അവസ്ഥ. സൂര്യനെ കാണാൻ പറ്റാതിരിക്കണമെങ്കിൽ ഭൂമിക്കും സൂര്യനുമിടയിൽ ഒരു തടസ്സമുണ്ടാകണം. അതാണ് ചന്ദ്രൻ ഉണ്ടാക്കുന്നത്. ചന്ദ്രൻ ഭൂമിയുടെയും സൂര്യൻ്റെയും ഇടയിൽ നിൽക്കുന്നത് മൂലം ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കുകയും ആ നിഴൽ പതിക്കുന്ന ഭാഗത്തുള്ളവർക്ക് സൂര്യനെ കാണാൻ പറ്റാതെ വരികയും ചെയ്യും. ഇതിനെ സൂര്യഗ്രഹണം എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് നാലാമത്തെ പ്രസ്താവനയും ശരിയാണ്. അടുത്ത ചോദ്യം, സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം എന്നീ സമയത്ത് സൂര്യൻ ഭൂമി ചന്ദ്രൻ എന്നിവയുടെ സ്ഥാനം എവിടെയായിരിക്കും എന്നതാണ് ചോദ്യം. സൂര്യഗ്രഹണ സമയത്ത് സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ ചന്ദ്രൻ വരും. EMS, എർത്ത് മൂൺ സൺ. സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയ്ക്ക് ചന്ദ്രൻ വരികയും ചന്ദ്രൻ്റെ നിഴല് ഭൂമിയിൽ പതിക്കുന്നതിനാൽ ഭൂമിയിൽ നിന്ന് നോക്കുന്ന ഒരാൾക്ക് സൂര്യനെ കാണാൻ പറ്റാതെ വരികയും ചെയ്യും. ഇതിനെ സൂര്യഗ്രഹണം എന്ന് പറയുന്നു. അടുത്തതാണ് ചന്ദ്രഗ്രഹണം. MES എന്നാണ് കോഡ്. മൂൺ, എർത്ത്, സൺ. ഭൂമി സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയിൽ നേർരേഖയിൽ ഉള്ളതിനാൽ സൂര്യപ്രകാശം ചന്ദ്രനിൽ പതിക്കുന്നില്ല. അതുകൊണ്ട് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ഇതിനെ ചന്ദ്രഗ്രഹണം എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, ചന്ദ്രനും ഭൂമിയും അതാര്യമായതുകൊണ്ട് സൂര്യ ചന്ദ്രഗ്രഹണങ്ങൾ സംഭവിക്കുന്നു എന്ന് ദീപു അഭിപ്രായപ്പെടുന്നു. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഉണ്ടെങ്കിൽ വിശദീകരിക്കുക. നമുക്കറിയാം പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളെയാണ് അദാര്യ വസ്തുക്കൾ എന്ന് പറയുന്നത്. അതേപോലെ പ്രകാശം നേർരേഖയിൽ മാത്രമേ സഞ്ചരിക്കൂ. നേർരേഖയിൽ സഞ്ചരിക്കുന്ന പ്രകാശപാതയുടെ നടുക്ക് ഒരു അദാര്യ വസ്തു വരുമ്പോൾ ആ പ്രകാശപാതയ്ക്ക് തടസ്സം നേരിടുകയും അതുമൂലം നിഴലുകൾ ഉണ്ടാവുകയും ചെയ്യും. ഭൂമിയും ചന്ദ്രനും അദാര്യമായതുകൊണ്ട് ഇവ നിഴലുകൾ ഉണ്ടാക്കും. ഈ നിഴലുകൾ നിഴൽപാതയ്ക്ക് കാരണമാകും. ഇങ്ങനെ ആകാശഗോളങ്ങളുടെ നിഴൽ അടുത്തുള്ള ആകാശഗോളത്തിൽ പതിക്കുന്നതിനെയാണ് ഗ്രഹണം എന്ന് പറയുന്നത്. ഭൂമിയും ചന്ദ്രനുമൊക്കെ സുതാര്യമായിരുന്നുവെങ്കിൽ നിഴലുകൾ ഉണ്ടാവില്ല. നിഴലുകൾ ഉണ്ടായില്ലെങ്കിൽ ഗ്രഹണം സംഭവിക്കില്ല. അതുകൊണ്ട് ഈ പ്രസ്താവന തീർത്തും ശരിയാണ്. ചന്ദ്രനും ഭൂമിയും അദാര്യമായതുകൊണ്ടാണ് സൂര്യ ചന്ദ്രഗ്രഹണങ്ങൾ സംഭവിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഗ്രഹണ നിരീക്ഷണം അപകടകരമാണ്. ഗ്രഹണവുമായി ബന്ധപ്പെട്ട് പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ടാണ്. ഏത് ഗ്രഹണം സംബന്ധിച്ച വാർത്തയാകാം ഇത്? അപകടമില്ലാത്ത രീതിയിൽ നിരീക്ഷിക്കുവാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് നിർദ്ദേശിക്കാനാകുമോ? ഇതാണ് ചോദ്യം. ഗ്രഹണ നിരീക്ഷണം അപകടകരമാണ്. നമ്മൾ രണ്ട് ഗ്രഹണത്തെ കുറിച്ചാണ് പഠിച്ചത്. ഒന്ന് ചന്ദ്രഗ്രഹണമാണ്, മറ്റത് സൂര്യഗ്രഹണമാണ്. ഇതിൽ ഒരു ഗ്രഹണം നിരീക്ഷിക്കുന്നത് അപകടകരമാണ് എന്ന് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. അത് സൂര്യഗ്രഹണമാണ്. എങ്ങനെയാണ് അപകടം ഇല്ലാത്ത രീതിയിൽ നിരീക്ഷിക്കാനുള്ള മാർഗങ്ങൾ ഒക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്, വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. മാനത്തെ നിഴൽ കാഴ്ചകൾ എന്ന പാഠഭാഗം പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് പോലും, ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് പോലും ഇനിയും SCERT പാഠഭാഗം വായിച്ച് നോട്ട് എഴുതേണ്ടി വരില്ല എന്നുറപ്പ് ഞങ്ങൾ നൽകുകയാണ്. കാരണം ആ പാഠഭാഗത്തെ മുഴുവൻ വിവരങ്ങളും അതുകൂടാതെ ടീച്ചേഴ്സ് ഹാൻഡ്ബുക്കിലെ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ കൊടുത്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ വരുമ്പോഴാണ് ഉടൻ തന്നെ അടുത്ത വീഡിയോ ചെയ്യുവാനുള്ളൊരു ആഗ്രഹം ഉണ്ടാകുന്നത്. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതുന്നു. താങ്ക് യു.